സി ഐ ടി യു നേതാവ് പത്തനംതിട്ട നഗരസഭാ ഓഫീസിലെത്തി ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ പുറത്ത്. നഗരത്തിലെ അനധികൃത മീൻ കച്ചവടം പിടികൂടിയ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ കൈവെട്ടുമെന്നായിരുന്നു സി ഐ ടി യു നേതാവ് സക്കീർ അലങ്കാരത്തിന്റെ ഭീഷണി. ആദ്യം ആ ദൃശ്യങ്ങളൊന്ന് കാണാം. ബിദിനം ദാസി ചേരുന്നുണ്ട്, തുടരുന്നുണ്ട്. ബിദിൻ, ആരാണ് ഈ സക്കീർ അലങ്കാരം, എന്തിനാണ് ഈ ഭീഷണി? സക്കീർ അലങ്കാരത്ത് സി ഐ ടി യു മത്സ്യത്തൊഴിലാളി യൂണിയന്റെ ജില്ലാ സെക്രട്ടറിയാണ്. പത്തനംതിട്ട നഗരത്തിൽ രാത്രികാലങ്ങളിലും ഒപ്പം തന്നെ പല സ്ഥലങ്ങളിലായി നഗരസഭയുടെ നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളും പാലിച്ചുകൊണ്ട് വാഹനങ്ങളിലടക്കം അനധികൃത മത്സ്യ കച്ചവടം നടക്കുന്നുണ്ട്. ഇത് പലതവണ ഈ നഗരസഭ ഹെൽത്ത് വിഭാഗമൊക്കെ നോട്ടീസ് നൽകുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ പഴകിയ മീനുകളൊക്കെ പിടിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ അനധികൃതമായുള്ള മീൻ കച്ചവടം നിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പലതവണ ഇടപെട്ടിരുന്നു. കഴിഞ്ഞ ആഴ്ചയും ഇതേ രീതിയിൽ തന്നെ ഈ നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ഈ രീതിയിൽ അനധികൃതമായി മീൻ കച്ചവടം നടക്കുന്നവർക്ക് നോട്ടീസ് നൽകുകയൊക്കെ ചെയ്തിരുന്നു. പല ആളുകളെയും അവിടെ നിന്ന് സ്ഥലത്ത് നിന്ന് മാറണമെന്നും ആവശ്യപ്പെട്ടു. ഇതിന്റെ ഒരു പ്രതികാരം എന്ന നിലയിൽ, ഇതിന്റെ ഒരു വൈരാഗ്യത്തെ തുടർന്ന് തന്നെയാണ് ഈ മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറിയായിട്ടുള്ള സക്കീർ അലങ്കാരത്ത് ഇക്കഴിഞ്ഞ ശനിയാഴ്ച നഗരസഭാ ഓഫീസിലെത്തുകയും നഗരസഭയുടെ ഹെൽത്ത് ഇൻസ്പെക്ടറെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. നമുക്ക് ഈ ദൃശ്യം പുറത്തു വന്ന ഇപ്പോൾ ദൃശ്യങ്ങളിൽ ആ ശബ്ദം വ്യക്തമായി കേൾക്കാൻ കഴിയുന്നുണ്ട്. നഗരസഭയിലെ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ കൈയും കാര്യം ഒക്കെ വെട്ടുമെന്ന തരത്തിലേക്കൊരു ഭീഷണിയാണ് നൽകിയിട്ടുള്ളത് നഗരസഭാ സെക്രട്ടറി. ഈ ബിദിൻ, എന്താണ് ഈ ഭീഷണി മുഴക്കിയത്? എന്നത്തെ ദൃശ്യങ്ങളാണിത്? ശനിയാഴ്ചയാണ് ഈ രീതിയിൽ ഈ സംഭവം നഗരസഭാ ഓഫീസിൽ ഉണ്ടാകുന്നത്. ശനിയാഴ്ചയാണ് ഈ ഭീഷണി ഉണ്ടാകുന്നത്. നഗരസഭയിൽ തന്നെ ചില ജീവനക്കാരാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുള്ളത്. അതിനുശേഷം നഗരസഭാ സെക്രട്ടറി ഇത് സംബന്ധിച്ച് പത്തനംതിട്ട പോലീസിലൊരു പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ സക്കീർ അലങ്കാരത്തിന് ഒപ്പമുണ്ടായിരുന്ന കണ്ടറിയാവുന്ന രണ്ടു പേരെയും പ്രതി ചേർത്തിട്ട് പത്തനംതിട്ട പോലീസ് ഇപ്പോൾ നിലവിൽ ഒരു കേസെടുത്തിട്ടുണ്ട്. അതായത് മുനിസിപ്പൽ നഗരസഭാ ഓഫീസിലെത്തി ഉദ്യോഗസ്ഥന്റെ കൈവെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയത് ശനിയാഴ്ചയാണ്. ജീവനക്കാർ തന്നെ ചിത്രീകരിച്ചോളൂ, ജീവനക്കാരൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്നു, പേടിച്ചിട്ടാണോ ബഹുമാനം കൊണ്ടാണോ അറിയില്ല. അതിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുകയോ ചോദ്യം ചെയ്യുന്നെങ്കിലും ചെയ്തിട്ടുണ്ടോ? നിലവിൽ പോലീസ് കേസെടുക്കുന്ന നടപടി മാത്രമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിനപ്പുറത്തേക്കുള്ള തുടർ നടപടികളൊന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ ഈ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്ന സാഹചര്യത്തിൽ കൂടുതൽ നടപടിയിലേക്ക് പോലീസ് കടക്കുമെന്നാണ് സൂചന. ഏതായാലും നിലവിൽ ഇതുവരെ കസ്റ്റഡിയിൽ എടുക്കുന്നു അല്ലെങ്കിൽ ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട നടപടികളോ ഉണ്ടായിട്ടില്ല. ഗംഭീരമായിട്ടുണ്ട്. എന്തായാലും നഗരസഭാ ഓഫീസിൽ നിയമാനുസൃത നടപടിയെടുത്ത് ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തുകയും കൈവെട്ടുമെന്ന് ഭീഷണി മുഴക്കുകയും ചെയ്ത സി ഐ ടി യു നേതാവിനെതിരെ, ജില്ലാ നേതാവിനെതിരെ പരാതി നൽകി. ശനിയാഴ്ച നടന്ന സംഭവമാണ്. ഇന്ന് വെള്ളിയാഴ്ചയായി, 7 ദിവസമായി കേസെടുത്തിട്ടുണ്ട്. കസ്റ്റഡിയിലെടുക്കോ ചോദ്യം ചെയ്യലോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ പല പ്രേക്ഷകരും ചോദിക്കുന്നു, അദ്വൈത് പറയുന്നു മീനിൻ്റെ തലവെട്ടുമെന്നാണ്, തലവെട്ടുന്ന കാര്യമാണ് സക്കീറിന് ഓർമ്മ വന്നത്, ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയതാണ് ഞങ്ങൾക്ക് ഓർമ്മ വരുന്നതെന്ന് പറയുന്നു.